Hi everyone, welcome back to Learning Now. In this video, we will discuss permutations and combinations based on MCQs. So let us start. ഒരു ലൈനിൽ അറേഞ്ച് ചെയ്യാൻ പറ്റും അതാണ് ചോദിച്ചിരിക്കുന്നത് ഓപ്ഷൻസ് നോക്കാം A 5040 5040 B 50400 C 40230 and D 40320 correct answer option D ആണ് 40320 ways okay അത് എങ്ങനെ വരണേ നോക്കാം that is for the first position അതായത് ഇപ്പോൾ ഫസ്റ്റ് ഒരു ലൈനിലാണ് നമുക്ക് സീറ്റ് ചെയ്യേണ്ടത് അല്ലേ ഒരു പർട്ടിക്കുലർ ലൈനിലാണ് നമുക്ക് അറേഞ്ച് ചെയ്തിരുത്തേണ്ടത് അപ്പോൾ ഫസ്റ്റ് വന്നത് 8 സ്റ്റുഡൻസ് ഉണ്ട് അല്ലേ അപ്പോൾ ആദ്യം തന്നെ ഫസ്റ്റ് പൊസിഷൻ അതായത് ഇപ്പോൾ ഫസ്റ്റ് മുതൽ 8th പൊസിഷൻ വരെയാണ് അങ്ങനെ അറേഞ്ച്മെന്റ് വരിക അപ്പോൾ ഫസ്റ്റ് പൊസിഷന് വേണ്ടിയിട്ട് എത്ര ചോയ്സസ് ഉണ്ട് 8 ചോയ്സസ് ഉണ്ട് അല്ലേ കാരണം നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്ന സോ ഫസ്റ്റ് പൊസിഷന് 8 ചോയ്സസ് ഉണ്ട് അപ്പോൾ സെക്കൻഡ് പൊസിഷൻ എടുക്കുമ്പോൾ എന്താ ഒരെണ്ണം കുറയും അല്ലേ ഫസ്റ്റ് പൊസിഷന്റെ കഴിഞ്ഞു സോ 8 - 1 7 അപ്പോൾ 7 പോസിബിൾ ചോയ്സസ് ഉണ്ട് അഗെയിൻ തേർഡ് പൊസിഷനിൽ എത്തുമ്പോൾ 6 ആവും അങ്ങനെ ഇറ്റ് ഗോസ് ഓൺ അല്ലേ ടിൽ ലാസ്റ്റ് എന്ന് പറയുന്നത് നമുക്ക് 1 അതായത് ഫസ്റ്റ് കേസിൽ 8 then 7 6 5 etc up to 1 ആണ് കേസ് വരിക ക്ലിയർ ആയല്ലോ അപ്പോൾ നമുക്ക് ശരിക്കും എന്താ ഒരു പർട്ടിക്കുലർ ലൈനിൽ ഇതുപോലെ അറേഞ്ച് ചെയ്യാൻ വേണം ആൻഡ് ആണ് അല്ലേ എല്ലാം അതായത് ഫസ്റ്റ് പൊസിഷനിൽ 8 ആൻഡ് നെക്സ്റ്റ് വൺ അങ്ങനെ അപ്പോൾ ശരിക്കും ആൻഡ് ഓപ്പറേഷൻ നമ്മൾ എല്ലാം മൾട്ടിപ്ലൈ ചെയ്ത് ഇങ്ങനെ പോകണം ക്ലിയർ ആയോ അപ്പോൾ ഇത് 8 * 7 * 6 * 5 etc up to * 1 എന്ന് പറഞ്ഞാൽ എന്താ 8 ഫാക്ടോറിയൽ ആണ് അതായത് n ഒബ്ജക്ട്സ് ഉണ്ട് n ഒബ്ജക്ട്സിനെ ഒരു ലൈനിൽ അറേഞ്ച് ചെയ്യണം ദാറ്റ് മീൻസ് n ഫാക്ടോറിയൽ ആണ് നമ്പർ ഓഫ് വേസ് ഓഫ് അറേഞ്ച്മെന്റ് ക്ലിയർ ആയല്ലോ സോ 8 ഫാക്ടോറിയൽ 8 * 7 * 6 * 5 * 4 * 3 * 2 * 1 that is 40,320 ബേസിൽ നമുക്ക് 8 സ്റ്റുഡൻസിന് ഒരു ലൈനിൽ സീറ്റ് ചെയ്യാൻ പറ്റും Second question, the number of ways 4 boys and 3 girls can be seated in a row such that they are alternate is option A 12, B 104, C 144 and D 256. The correct answer option C 144 ആണ് അതായത് നമുക്കിപ്പോൾ 4 ബോയ്സും 3 ഗേൾസും ഉണ്ട് അല്ലേ 4 ബോയ്സും 3 ഗേൾസും ആണ് ഉള്ളത് അപ്പോൾ എങ്ങനെയാണ് അറേഞ്ച് ചെയ്യേണ്ടത് they must be seated in a row such that they are alternate അപ്പോൾ നമുക്ക് തൊട്ടടുത്തടുത്ത് 2 ഗേൾസ് 2 ബോയ്സ് അങ്ങനെ വരാൻ പാടില്ല ഓൾട്ടർനേറ്റ് ആയിരിക്കണം പക്ഷെ നമ്പർ ഓഫ് ബോയ്സ് 4 ആണ് നമ്പർ ഓഫ് ഗേൾസ് 3 ആണ് സോ അറേഞ്ച്മെന്റ് ഇങ്ങനെയല്ല വരിക ദാറ്റ് ഈസ് B G B G B G and B അപ്പോൾ കറക്റ്റ് 1 2 3 4 ബോയ്സ് ആയി എത്ര ഗേൾസ് ആയി 3 ഗേൾസ് ആയി അപ്പോൾ ഈ ഒരു അറേഞ്ച്മെന്റ് ആണ് പോസിബിൾ ആയിട്ടുള്ളത് അല്ലേ അപ്പോൾ നമുക്ക് ഇനി ഇതിപ്പോ നമുക്ക് ബോയ്സിനെ അപ്പോൾ എങ്ങനെയാണ് അറേഞ്ച് ചെയ്യാൻ പറ്റുക അതായത് ടോട്ടൽ നമ്പർ എന്ന് പറയുന്നത് എന്താണ് 4 ആണ് അപ്പോൾ n ഫാക്ടോറിയൽ 4 ഫാക്ടോറിയൽ ഇനി ഗേൾസിനെ അറേഞ്ച് ചെയ്യുമ്പോൾ 3 ഫാക്ടോറിയൽ ഇത് രണ്ടും കൂടിയിട്ടാണ് സോ 4 ഫാക്ടോറിയൽ ഇൻറ്റു 3 ഫാക്ടോറിയൽ അല്ലേ അപ്പോൾ 4 ഫാക്ടോറിയൽ എന്ന് പറഞ്ഞാൽ 4 * 3 * 2 * 1 3 ഫാക്ടോറിയൽ പറഞ്ഞാൽ 3 * 2 * 1 സോ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന വാല്യൂ എന്താണ് 144
3 men ആണുള്ളത്. അപ്പോൾ ആദ്യം നമുക്ക് ഈ 5 വുമണിനെ ജസ്റ്റ് ഈ 5 മൈനസ് 1 ഫാക്ടോറിയൽ ബേസ്ഡ് നമുക്ക് അറേഞ്ച് ചെയ്യാം. ക്ലിയർ ആയല്ലോ? അപ്പോൾ ഈ ഡയഗ്രാം ശ്രദ്ധിക്കുക. ഇപ്പോൾ 5 വുമൺ എന്ന് പറയുന്നത് W1, W2, W3, W4 ആൻഡ് W5 അങ്ങനെ 5 വുമണിനെ നമ്മൾ സർക്കിൾ അറേഞ്ച്മെന്റ്സ് കറക്റ്റ് ആ സ്പേസിംഗിൽ കൊടുത്തു. അതിന്റെ ഇടയിൽ നമ്മൾ ഇതേപോലെ സ്പേസ് പ്രൊവൈഡ് ചെയ്യാം. ക്ലിയർ ആയോ? അപ്പോൾ നമുക്ക് നമ്പർ ഓഫ് ബേസ് എന്ന് പറയുന്നത് 5 മൈനസ് 1 ഫാക്ടോറിയൽ, അതായത് 4 ഫാക്ടോറിയൽ ബേസ് ആണുള്ളത് ഈ 5 വുമണിനെ അറൌണ്ട് സർക്കിൾ അറേഞ്ച്മെന്റിൽ അറേഞ്ച് ചെയ്യാം. ഇനി നെക്സ്റ്റ് നമുക്ക് നോക്കേണ്ടത് 5 സ്പേസ് ജനറേറ്റഡ് ബിറ്റ്വീൻ ദ വുമൺ അല്ല. അപ്പൊ ഈ ശരിക്കും ഈ 5 വുമണിനെ നമ്മൾ സ്പേസിംഗ് കറക്റ്റ് ആയിട്ട് കൊടുത്തു. അതിന്റെ ഇടയിൽ ഓരോ സ്പേസിംഗ് വന്നപ്പോൾ ശരിക്കും എത്ര സ്പേസിംഗ് വന്നത്? ഓരോ വുമന്റെ ഇടയിലും ഓരോ സ്പേസ് വരുമ്പോൾ ശരിക്കും 1, 2, 3, 4, 5. ക്ലിയർ ആയോ? അപ്പൊ അവിടെ 5 സ്പേസസ് ആണ് നമുക്ക് ഓരോ വുമന്റെ ഇടയിൽ വന്നിരിക്കുന്നത്. സോ ഇവിടെ നമുക്ക് ഇതാണ് സ്പേസിംഗ് ഇടയിൽ വന്നിരിക്കുന്നത്. അതും എത്ര നമ്പറാണ് വന്നിരിക്കുന്നത്? 5 ആണ്. അപ്പോൾ 5 സ്പേസസ് ഉണ്ട്. അപ്പൊ നമുക്ക് ആവശ്യമുള്ള ആകെ കൂടി 3 men ആണ്. ഇനി 3 men നമുക്ക് സ്പേസ് പ്രൊവൈഡ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. പക്ഷെ 5 സ്പേസ് ഓൾറെഡി അവൈലബിൾ ആണ്. ക്ലിയർ ആയല്ലോ? 2 men ഷുഡ് നോട്ട് കം ടുഗദർ. അപ്പൊ 2 മെന്റെ സ്പേസിംഗ് അടുത്തടുത്ത് വരാൻ പാടില്ല. അതാണ് കണ്ടീഷൻ ഉള്ളത്. അപ്പൊ നമുക്ക് ടോട്ടൽ 5 സ്പേസ് ഉണ്ട്. അതിൽ നിന്ന് 3 men ആണ് അറ്റ് എ ടൈം നമ്മൾ എടുക്കുന്നത്, കൺസിഡർ ചെയ്യുന്നത്. ദാറ്റ് ഇസ് 5p3 അല്ല നമ്പർ ഓഫ് അറേഞ്ച്മെന്റ്സ് വരിക. അതായത് ടോട്ടൽ നമ്പർ ഓഫ് സ്പേസസ് നമ്മുടെ അവൈലബിൾ ആയിട്ടുള്ളത് 5 ആണ്. ഓക്കെ, ആൻഡ് 3 men ആണ് നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. സോ 5p3 ബേസ്ഡ് നമുക്ക് അങ്ങനെ 3 men അറേഞ്ച് ചെയ്യാം ഈ 5 സ്പേസസിൽ. അപ്പൊ ടോട്ടൽ നമ്പർ ഓഫ് വേസ്, അപ്പൊ നമുക്ക് ഫൈനലി ടോട്ടൽ നമ്പർ ഓഫ് വേസ് എന്താ? നമ്മൾ നേരത്തെ 4 ഫാക്ടോറിയൽ എന്ന് പറയുന്നത് ഓൾറെഡി വുമണിനെ അറേഞ്ച് ചെയ്യണ വേസ് ആണ് അല്ലെ. ഇനി ആൻഡ് അതിന്റെ ഒപ്പം തന്നെ ഈ മെന്നിന്റെയും കൺസിഡർ ചെയ്യണം. അപ്പൊ ആൻഡ് വരുമ്പോൾ ശരിക്കും മൾട്ടിപ്ലിക്കേഷൻ, പിന്നെ 5p3 പറയുന്നത് മെന്നിന്റെ അറേഞ്ച്മെന്റ്. സോ 4 ഫാക്ടോറിയൽ ഇൻറ്റു 5p3. ഈ 5p3 പറഞ്ഞു കഴിഞ്ഞാൽ n ഫാക്ടോറിയൽ ബൈ n മൈനസ് r ഫാക്ടോറിയൽ അല്ല. ദാറ്റ് ഇസ് 5 ഫാക്ടോറിയൽ ഡിവൈഡഡ് ബൈ 5 മൈനസ് 3 ഫാക്ടോറിയൽ, അതായത് 5 ഫാക്ടോറിയൽ ഡിവൈഡഡ് ബൈ 2 ഫാക്ടോറിയൽ വരും. ക്ലിയർ ആയല്ലോ? അപ്പൊ 5 ഫാക്ടോറിയൽ പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? ഇതേപോലെ അപ്പൊ 5 into 4 into 3 into 2 ഫാക്ടോറിയൽ. നമുക്ക് അങ്ങനെ ഇതിനെ സ്പ്ലിറ്റ് ചെയ്തൂടെ? അതായത് 5 into 4 into 3 into 2 ഫാക്ടോറിയൽ ഡിവൈഡഡ് ബൈ 2 ഫാക്ടോറിയൽ ഓൾറെഡി ഉണ്ട്, അതുകൊണ്ടാണ് ഇവിടെ നിർത്തിയത്. സോ ഇത് രണ്ടും ക്യാൻസൽ ചെയ്യാം. അപ്പൊ 5 into 4 into 3, അപ്പൊ നമുക്ക് 24 into 60, അതായത് 1440 വേസ് നമുക്ക് അറേഞ്ച് ചെയ്യാം. 6th one, a committee of 3 persons is to be constituted from a group of 2 men and 3 women. Okay, 2 മെന്നും 3 women ആണ് നമുക്ക് ഗ്രൂപ്പ് ചെയ്യേണ്ടത്. അതിൽ ടോട്ടൽ 3 persons ആണ് നമുക്ക് ചൂസ് ചെയ്യേണ്ടത്. ഇൻ ഹൗ മെനി വേസ് ക്യാൻ ദിസ് ബി ഡൺ? അപ്പൊ എത്ര വേസിൽ നമുക്ക് ആദ്യം തന്നെ ഈ ഒരു ചൂസിങ് ചെയ്യാൻ പറ്റും? പിന്നെ അത് മാത്രമല്ല, ഇൻ ഹൗ മെനി വേസ് how many of these committees would consist of 1 man and 2 women? ആദ്യം നമ്മൾ ചോദിച്ചിരിക്കുന്നത് എത്ര വേസിൽ നമുക്ക് 3 person ഇൻക്ലൂഡിംഗ് ആയിട്ടുള്ള ഒരു കമ്മിറ്റി ഫോം ചെയ്യാൻ പറ്റും? എത്ര ആൾക്കാരിൽ നിന്ന്? ഫ്രം എ ഗ്രൂപ്പ് ഓഫ് 2 men and 3 women. മൊത്തം അപ്പൊ എത്രയാണ് ശരിക്കും? 2 മെന്നും 3 women ആണ് ഉള്ളത്. ഓക്കെ, ഇതിൽ നിന്ന് നമുക്ക് 3 പേഴ്സൺസിനെയാണ് ചൂസ് ചെയ്യേണ്ടത്. അപ്പൊ അത് എത്ര വേസിൽ ചെയ്യാൻ പറ്റും ചോദിച്ചിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഹൗ മെനി ഓഫ് ദീസ് കമ്മിറ്റീസ് വുഡ് കൺസിസ്റ്റ് ഓഫ് 1 man and 2 women? അപ്പൊ ശരിക്കും നമുക്ക് ആൻസർ കണ്ടുപിടിക്കേണ്ടത് 1 man and 2 womenന്റെ കേസിലാണ്. ഓക്കെ, അപ്പൊ ഈ കമ്മിറ്റിയിൽ 1 മാനും 2 womenനും ഉള്ള എത്ര കമ്മിറ്റീസ് ഫോം ചെയ്യാൻ പറ്റും? അപ്പോൾ ഇതിൽ ഓപ്ഷൻസ് തന്നിരിക്കുന്നത് A9, B6, C10 ആൻഡ് D5. അപ്പൊ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ B6 ആണ്. എങ്ങനെ വരണേ നോക്കാം. നമുക്ക് തന്നിരിക്കുന്ന ഇൻഫർമേഷൻ എന്താ? ടോട്ടൽ മെൻ എന്ന് പറയുന്നത് 2, വിമൻ 3 ആണ്. A committee of 3 persons ആണ് നമുക്ക് ഫോം ചെയ്യേണ്ടത്. അപ്പൊ നമുക്ക് ഇവിടെ ഓർഡർ ഒരു പ്രശ്നമല്ല. ക്ലിയർ ആയി? നമുക്ക് പർട്ടിക്കുലർ ഓർഡർ ഒന്നും പറഞ്ഞില്ല. നമുക്ക് ജസ്റ്റ് ചൂസിംഗ് ആണ്, വേ ഓഫ് ചൂസിംഗ് ആണ്. ആ കൂടി കണ്ടീഷൻ പറഞ്ഞിരിക്കുന്നത് നമുക്ക് 3 persons ആയിട്ടുള്ള ഒരു കമ്മിറ്റി വേണം. അപ്പൊ therefore we need to count the combinations. അപ്പൊ ഓർഡർ ഇവിടെ ഒരിക്കലും ഒരു ഇമ്പോർട്ടൻസ് ഇല്ല. അത് കാരണം കോമ്പിനേഷൻസ് ആണ് നമുക്ക് നോക്കേണ്ടത്. ക്ലിയർ ആയി? നമുക്ക് ഫോം ചെയ്യേണ്ട കമ്മിറ്റിയിൽ 3 persons ആണ് വേണ്ടത് അല്ലെ. ടോട്ടൽ 5 persons ഉണ്ട്, അതിൽ നിന്ന് 3 ആണ് വേണ്ടത്. സോ ടോട്ടൽ n എന്ന് പറയുന്നത് 5ഉം നമുക്ക് r എന്ന് പറയുന്നത് 3 അല്ലേ. സോ നമ്പർ ഓഫ് വേസ് എന്താ? ചൂസിങ് എ കമ്മിറ്റി, അതായത് ഒരു കമ്മിറ്റിയിൽ 3 persons വേണം, ടോട്ടൽ 5 persons ചൂസ് ചെയ്യണം. അപ്പൊ അത് എത്ര വേസിൽ ചെയ്യാൻ പറ്റും? NCR, അതായത് 5C3. ക്ലിയർ ആയല്ലോ? 5C3 പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം 5 ഫാക്ടോറിയൽ ഡിവൈഡഡ് ബൈ 3 ഫാക്ടോറിയൽ ഇൻറ്റു 5 മൈനസ് 3 പറഞ്ഞ 2 ഫാക്ടോറിയൽ. അപ്പൊ ഈ 5 ഫാക്ടോറിയൽ നമുക്ക് 5 ഫാക്ടോറിയൽ എങ്ങനെ എഴുതാൻ പറ്റും? 5 into 4 into
3 ഫാക്ടോറിയൽ എന്ന് എഴുതി കൂടെ ഡിവൈഡഡ് ബൈ 3 ഫാക്ടോറിയൽ ഇൻറ്റു 2 ഫാക്ടോറിയൽ പറഞ്ഞാൽ 2 ആണ്. ഇത് എന്തിനെങ്ങനെ സ്റ്റോപ്പ് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ താഴെ ഒരു 3 ഫാക്ടോറിയൽ ഉണ്ട്, അത് ക്യാൻസൽ ചെയ്യാൻ വേണ്ടി. സോ 5 ഇൻറ്റു 4 20 ആണ്. 20 ഡിവൈഡഡ് ബൈ 2 എന്ന് പറയുന്നത് 10 ആണ്. അപ്പൊ 10 നമ്പർ ഓഫ് വേസ് ഉണ്ട് ഇതുപോലെ ഒരു കമ്മിറ്റി ഫോം ചെയ്യാൻ 3 പേഴ്സൺസിനെ ചൂസ് ചെയ്തിട്ട്. ഇനി നമുക്ക് തന്നിരിക്കുന്ന കണ്ടീഷൻ എന്താ, 1 man 2 women അങ്ങനത്തെ ഒരു കമ്മിറ്റിയാണ് വേണ്ടത് അല്ലെ. അപ്പൊ 1 man എത്ര വേസിൽ സെലക്ട് ചെയ്യാം, ടോട്ടൽ ആയിട്ട് 2 men ആണുള്ളത്. അപ്പൊ 2 men നിന്ന് 1 നമ്മൾ ചൂസ് ചെയ്യുന്ന 2C1 വേസ്. അതേപോലെ 2 women എങ്ങനെ സെലക്ട് ചെയ്യാം, 3 women നിന്ന് 3C2 വേസിൽ സെലക്ട് ചെയ്യാം. ക്ലിയർ ആയല്ലോ. നമുക്കിത് രണ്ടും കൂടി വേണം അല്ലെ. അപ്പോൾ 2C1 ഇൻറ്റു 3C2, അതായത് 1 man 2 women രണ്ടും കൂടി ചൂസ് ചെയ്യണം. അപ്പൊ അത് കാരണം ആൻഡ് ആയതുകൊണ്ട് ഇൻറ്റു 2C1 ഇൻറ്റു 3C2. അപ്പൊ 2 ഇൻറ്റു 3C2 ആണത്. ഓക്കെ, അപ്പൊ 2C1 എന്ന് പറയുന്നത് NC1 എന്ന് പറയുന്നത് N ആണ് എപ്പോഴും. ഓക്കെ, NC1 എന്ന് പറയുന്നത് N ആണ്. അപ്പൊ N എന്ത് വാല്യൂ ആണ് അത് തന്നെയാണ് ഇവിടെ വരിക. സോ ഇവിടെ 2C1 പറഞ്ഞാൽ 2 ആണ് ഇൻറ്റു 3C2 പറഞ്ഞാൽ എന്താ 3 ഫാക്ടോറിയൽ ഡിവൈഡഡ് ബൈ 2 ഫാക്ടോറിയൽ ഇൻറ്റു 3 മൈനസ് 2. 3 മൈനസ് 2 പറഞ്ഞാൽ 1 ഫാക്ടോറിയൽ. അപ്പൊ ഇവിടെ 3 ഫാക്ടോറിയൽ എങ്ങനെ എഴുതാം, 3 ഇൻറ്റു 2 ഫാക്ടോറിയൽ ഡിവൈഡഡ് ബൈ 2 ഫാക്ടോറിയൽ. ഈ 2 ഫാക്ടോറിയൽ ക്യാൻസൽ ചെയ്തു. സോ ഇവിടെ ഒരു 3 വരും, ഓൾറെഡി ഒരു 2 ഉണ്ട് ഇവിടെ. അപ്പോൾ ഈ 3C2ന്റെ വാല്യൂ 3 ആണ്. 2 ഇൻറ്റു 3 എത്ര വാല്യൂ വരിക, 6 ആണ് വരിക. അപ്പൊ 6 കമ്മിറ്റീസ് ഇതുപോലെ ഫോം ചെയ്യാൻ പറ്റും. 7th one, determine the number of 5 card combinations out of a deck of 52 cards if there is exactly 1 ace in each combination. അപ്പോൾ നമുക്കറിയാം 52 കാർഡ്സിൽ എത്ര ഏസ് ഉണ്ടാവും, 4 ഏസ് ഉണ്ടാവും അല്ലെ. ബാക്കി 48 കാർഡ്സ് ആണ് ഉണ്ടാവുക. സോ തന്നിരിക്കുന്ന നമുക്ക് ചോദിച്ചിരിക്കുന്നത് 5 കാർഡ് കോമ്പിനേഷൻസ് ആണ്. അപ്പൊ ടോട്ടൽ 5 കാർഡ്സ് വേണം. പക്ഷെ അതിൽ എക്സാക്ട്ലി 1 ഏസ് ആണ് വേണ്ടത്, ഒരു ഏസ് വേണം. അപ്പൊ ബാക്കി ഈ 1 പ്ലസ് 4, ഈ 4 എന്നുള്ളത് ഏതിൽ നിന്നായിരിക്കണം ചൂസ് ചെയ്യേണ്ടത്, 48ൽ നിന്ന്. ക്ലിയർ ആയല്ലോ. ടോട്ടൽ 5 കാർഡ് കോമ്പിനേഷൻസ് വേണം. എത്ര കാർഡ്സ് ഉണ്ട്, 52 കാർഡ്സ് ഉണ്ട്. 52 കാർഡ്സിൽ 4 ഏസ് ഉണ്ട്. ആ 4 ഏസ് ഒരു ഏസ് എക്സാക്ട്ലി 1 വേണം. ബാക്കി 48, അതായത് 52 മൈനസ് 4 എത്രയാ, 48. ബാക്കി 48 കാർഡ്സ് നിന്ന് വേണം നമുക്ക് ബാക്കി 4 കാർഡ്സ് ചൂസ് ചെയ്യാൻ. ഇനി അങ്ങനെയാണെങ്കിൽ അത് എത്ര, അതായത് നമ്പർ ഓഫ് കോമ്പിനേഷൻസ് ആണ് ചോദിച്ചിരിക്കുന്നത്. സോ നമുക്ക് കറക്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് എ ആണ്, 7,78,320. ഓക്കെ, അപ്പൊ ഇത്രയും ഓപ്ഷൻസ് ആണുള്ളത്. കുറച്ച് വലിയ വാല്യൂ ആണ്. അപ്പൊ 778320, 768890, 653092, 802354. അപ്പൊ കറക്റ്റ് ആൻസർ എ ആണ്. എങ്ങനെയാ വരുന്നത് നോക്കാം. അപ്പൊ ആദ്യം പറഞ്ഞ പോലെ ടോട്ടൽ 52 കാർഡ്സ് ഉണ്ട്. അതിൽ നമുക്ക് 4 ഏസ് കാർഡ്സ് എന്ന് നമുക്ക് അറിയാം അല്ലെ. അപ്പൊ 1 ഏസ് കാർഡും ആണ് നമുക്ക് 4 ഏസ് കാർഡ് ചൂസ് ചെയ്യേണ്ടത്. അപ്പൊ അത് എത്ര വേസിൽ ചൂസ് ചെയ്യാം, NCR, കാരണം ടോട്ടൽ N എന്ന് പറഞ്ഞത് 4 ഉണ്ട്. അതിൽ നിന്ന് 1 ആണ് നമ്മൾ ചൂസ് ചെയ്യുന്നത്. അപ്പൊ 4C1. Eighth question, if 11PR is equal to 11PR plus 1, then find the value of R. അപ്പോൾ നമുക്ക് ഇതാണ് കണ്ടീഷൻ തന്നിരിക്കുന്നത്. ആറിന്റെ വാല്യൂ കണ്ടുപിടിക്കാം. ഓപ്ഷൻസ് നോക്കാം. A8, B9, C10, D11. സോ കറക്റ്റ് ആൻസർ സി ആണ്, 10 ആണ് ആൻസർ. ഇതിൽ തന്നിരിക്കുന്ന കണ്ടീഷൻ നോക്കാം. 11PR is equal to 11PR plus 1 ആണ്. ഇത് ഓൾറെഡി ആറിന്റെ കൂടെയുള്ള ടേം ആണ് കേട്ടോ, R plus 1. സോ ഈ NPR പറഞ്ഞു കഴിഞ്ഞാൽ n ഫാക്ടോറിയൽ ബൈ n മൈനസ് r ഫാക്ടോറിയൽ ആണ് അല്ലെ. അപ്പോൾ 11PR എന്താ, 11 ഫാക്ടോറിയൽ ഡിവൈഡഡ് ബൈ 11 മൈനസ് r ഫാക്ടോറിയൽ.
which is equal to 11pr plus 1 പറഞ്ഞു കഴിഞ്ഞാൽ എന്താ 11 ഫാക്ടോറിയൽ അതായത് n ഫാക്ടോറിയൽ ഡിവൈഡ് ബൈ n മൈനസ് ആർ. ഇവിടെ ഇപ്പോൾ n എന്ന് പറയുന്നത് 11 ആണ്. ഇനി മൈനസ് ആർ എന്ന് പറയുന്നത് ശരിക്കും എന്താ r പ്ലസ് 1 ആണ്. സോ 11 മൈനസ് ആർ പ്ലസ് 1 ഇങ്ങനെയാണ് വരും. അപ്പോൾ ഈ ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? മുകളിലത്തെ 11 ഫാക്ടോറിയൽ അങ്ങനെ തന്നെ 11 മൈനസ് ആർ. അപ്പോൾ ഈ മൈനസ് ഉള്ളിലേക്ക് മൾട്ടിപ്ലൈ ചെയ്യുക. സോ മൈനസ് ആർ പിന്നെ അഗൈൻ ഇവിടെ മൈനസ് വരുമ്പോൾ മൈനസ് 1. ഇനി 11 മൈനസ് 1 എന്താ 10 ആണ്. സോ 10 മൈനസ് 6 വരും. അതാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഇനി 11 ഫാക്ടോറിയൽ LHSലും RHSലും ഉണ്ട്. അപ്പോൾ അത് ക്യാൻസൽ ചെയ്യാം. അപ്പോൾ മുകളിൽ ന്യൂമറേറ്റേഴ്സ് 1 ആയി. ഇപ്പോൾ 1/11 മൈനസ് ആർ ഇൻറ്റു ഇനി വേറൊരു ഇവിടെ റീഅറേഞ്ച്മെന്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് തന്നിരിക്കുന്നതിൽ കിട്ടിയതിൽ എങ്ങനെയാണ് 1 ഡിവൈഡഡ് ബൈ 11 മൈനസ് ആർ ഫാക്ടോറിയൽ ആണ് അല്ലേ? RHSൽ എന്താ വന്നിരിക്കുന്നത്? അഗെയിൻ 1 ഡിവൈഡഡ് ബൈ 10 മൈനസ് ആർ ഫാക്ടോറിയൽ ആണ് വന്നിരിക്കുന്നത്. സോ ഈ 11 മൈനസ് ആർ ഫാക്ടോറിയൽ പറഞ്ഞാൽ നമ്മൾ n ഫാക്ടോറിയൽ എന്താ n ഇൻറ്റു n മൈനസ് 1 ഫാക്ടോറിയൽ എന്ന് എഴുതി കൂടെ n ഫാക്ടോറിയലിന്. അതേപോലെ 11 മൈനസ് ആർ ഫാക്ടോറിയലിന് എന്തായിട്ട് എഴുതാൻ പോകുന്നത്? 11 മൈനസ് ആർ ഇൻറ്റു ഇനി ആ 11 മൈനസ് 1 എന്താ 10. അപ്പോൾ 10 മൈനസ് ആർ ഫാക്ടോറിയൽ ഇങ്ങനെ എഴുതി കൂടെ വിച്ച് ഇസ് ഈക്വൽ ടു ഈ RHS ഇങ്ങനെ വരും അല്ലേ? 1/10 മൈനസ് ആർ ഫാക്ടോറിയൽ അങ്ങനെ തന്നെ എഴുതാം. ഈ 10 മൈനസ് ആർ ഫാക്ടോറിയലും ഇവിടെ RHSൽ താഴെ 10 മൈനസ് ആർ ഫാക്ടോറിയലും കോമൺ ആണ്. അത് ക്യാൻസൽ ചെയ്യും. സോ നമുക്ക് ആ കൂടി കിട്ടുന്നത് 1/11 മൈനസ് ആർ ഇസ് ഈക്വൽ ടു 1 ആണ്. ആ 11 മൈനസ് ആറിനെ RHSൽ കൊണ്ടുപോകും. സോ നമുക്ക് എന്താ കിട്ടുക? അതായത് 1/11 മൈനസ് ആർ ഇസ് ഈക്വൽ ടു 1. ഇത് RHSൽ കൊണ്ടുപോയാൽ 1 ഇസ് ഈക്വൽ ടു 11 മൈനസ് ആർ. സോ ആറിന്റെ വാല്യൂ എന്താ? ആർ ഇങ്ങോട്ട് കൊണ്ടുപോവാ, 1 അങ്ങോട്ട് കൊണ്ടുപോവാ. 11 മൈനസ് 1 ദാറ്റ് ഇസ് ഈക്വൽ ടു 10. 10 ആണ് ആൻസർ. Out of 7 consonants and 4 vowels, how many words of 3 consonants and 2 vowels can be formed? അപ്പോൾ ഓപ്ഷൻസ് തന്നിരിക്കുന്നത് 20,300, 2,400, 24,100, 25,200. നമുക്ക് 7 consonants ടോട്ടൽ നമ്പർ ഓഫ് കൺസോണൻസ് 7ഉം ടോട്ടൽ നമ്പർ ഓഫ് വവൽസ് 4. അതിൽ നിന്ന് how many words of 3 consonants and 2 vowels? അപ്പോൾ ശരിക്കും ഈ 7ൽ നിന്ന് 3 ആണ് സെലക്ട് ചെയ്യേണ്ടത് ആൻഡ് 4ൽ നിന്ന് 2 ആണ് ചൂസ് ചെയ്യേണ്ടത്. ക്ലിയർ ആയല്ലോ? അപ്പോൾ അങ്ങനെ കോമ്പിനേഷൻസ് എത്ര ഉണ്ടെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ കറക്റ്റ് ആൻസർ ഓപ്ഷൻ ഡി 25,200 ആണ്. എക്സ്പ്ലനേഷൻ നോക്കാം. 3 കൺസോണൻസ് അപ്പോൾ നമുക്ക് 7ൽ നിന്ന് 3 കൺസോണൻസ് എങ്ങനെ ചൂസ് ചെയ്യാം? 7C3 ways, അതായത് 35 ways. അതേപോലെ 2 vowels can be selected from 4 vowels in 4C2 ways, അതായത് 6 ways. നമ്മൾ NCR ചെയ്ത പോലെ തന്നെ n ഫാക്ടോറിയൽ ബൈ n മൈനസ് ആർ ഫാക്ടോറിയൽ ഇൻറ്റു ആർ ഫാക്ടോറിയൽ ചെയ്യും. അതേ ഫോർമുല വെച്ചിട്ടാണ് ഈ 35ഉം 6ഉം കണ്ടുപിടിച്ചത്. സിൻസ് വി വിൽ ഹാവ് ടു മേക്ക് വേർഡ്സ് ഫ്രം ദീസ് 5, അതായത് 5 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3 കൺസോണൻസും 2 വവൽസും വെച്ചിട്ടുള്ള വേർഡ്സ്, അങ്ങനത്തെ ലെറ്റേഴ്സ് ആണ് നമുക്ക് ഫോം ചെയ്യേണ്ടത്. ഇതില് ways in which at least 3 men are selected. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മിനിമം ആണ് 3 men. ഓക്കെ, അപ്പൊ നമുക്ക് ഈ കമ്മിറ്റിയിൽ ടോട്ടൽ 5 persons ആണ്. അപ്പൊ 5 എന്ന് പറയുമ്പോൾ ആദ്യം നമ്മൾ കൺസിഡർ ചെയ്യുന്നത് 3 men plus 2 women ആണ്. കാരണം
ആദ്യത്തെ കണ്ടീഷൻ എന്താ, അതായത് മിനിമം 3 women എന്തായാലും വേണം, സോറി 3 men എന്തായാലും വേണം. അപ്പൊ 3 men എടുത്തു കഴിഞ്ഞാൽ ബാക്കി വരുന്ന 5 minus 3 എന്ന് പറയുന്നത് 2 ആണ്. അപ്പൊ 2 എന്തായിരിക്കും, വിമൻ ആയിരിക്കും. അപ്പൊ 3 men or 2 women. അപ്പൊ അങ്ങനെ എന്ന് പറയുമ്പോൾ നമ്മൾ ആഡ് ചെയ്യാണ് ചെയ്യാം. ഓക്കെ, 3 men, അതായത് സോറി ഓർ ഉദ്ദേശിച്ചത് നമുക്കൊരു കമ്മിറ്റിയിൽ 5 persons വേണം. 5 personsൽ ഒന്നെങ്കിൽ 3 men plus 2 women, അങ്ങനെ 5, 3 plus 2 5. ഇനി നെക്സ്റ്റ് കണ്ടീഷൻ എന്താ വരിക, അപ്പൊ മിനിമം ആണ് 3, അപ്പൊ അടുത്ത കണ്ടീഷൻ എന്തായിരിക്കും, 4 ആയിരിക്കും. അപ്പൊ 4 men ആണ് എടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ 5ൽ ഇനി ബാക്കി എന്താണുള്ളത്, 1 പ്ലേസ് ഉള്ളൂ, അത് വുമണിന് വേണ്ടിയിട്ടാണ്. അപ്പൊ 4 men plus 1 woman. നെക്സ്റ്റ് കേസിൽ 5 men, കാരണം മാക്സിമം 5 person പറ്റും. അപ്പൊ 5 men എടുക്കുന്ന കേസിൽ എങ്ങനെയാ, 5 പൊസിഷൻ കഴിഞ്ഞു, 5 പ്ലേസ് കഴിഞ്ഞു, അപ്പൊ 0 വുമൺ ഒന്നും ചൂസ് ചെയ്യുന്നില്ല. അപ്പൊ ഈ 3 പോസിബിലിറ്റീസ് ആണ് ഉള്ളത്. ഒന്നെങ്കിൽ നമുക്ക് ഇങ്ങനെ ചൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഇങ്ങനെ സെലക്ട് ചെയ്യാം, അല്ലെങ്കിൽ ഇങ്ങനെ സെലക്ട് ചെയ്യാം, അല്ലെ, ഓർ കേസസ് ആണ്. സോ നമുക്ക് ഇതിനെ ആഡ് ചെയ്യാണ് വേണ്ടത്. ശ്രദ്ധിക്കുക, അതായത് either we can choose in the first way 3 men plus 2 women, 3 men plus 2 women, or ആണ് 4 men plus 1 woman, or 5 men plus 0 women. ഓക്കെ, അപ്പൊ ഇതിൽ ഏതെങ്കിലും രീതിയിൽ നമുക്ക് ചെയ്യാം. അപ്പൊ ഒന്നെങ്കിൽ ഇത് either this one or this one, അപ്പൊ ആ ഓർ കണ്ടീഷൻ ആണത്. സോ നമുക്ക് പ്ലസ് ചെയ്യണം, ഈ ഓരോ പോസിബിലിറ്റീസും നമുക്ക് പ്ലസ് ചെയ്യണം. അപ്പൊ ഫസ്റ്റ് കേസിൽ എങ്ങനെയാ, 7c3 into 6c2, അതായത് 7 men ഉണ്ട്, 7 menൽ നിന്ന് 3 at a time നമ്മൾ സെലക്ട് ചെയ്യണം. അപ്പൊ 7c3 ആൻഡ് നമ്മളിപ്പോ പ്ലസ് 2 വിമൻ അല്ലേ, അപ്പൊ പ്ലസ് പറയുമ്പോൾ ശരിക്കും നമ്മൾ ഉദ്ദേശിക്കുന്നത് ആൻഡ് ആണ്. ക്ലിയർ ആയോ? അപ്പൊ ഇൻറ്റു നമുക്ക് വിമൻ 2 വിമൻ ചൂസ് ചെയ്യണം 6 വിമനിൽ നിന്ന്, സോ 6c2. അപ്പൊ അതാണ് ഫസ്റ്റ് കേസ്. അതേപോലെ സെക്കൻഡ് കേസിൽ 4 men 1 women ആണ്, സോ 7c4 into 6c1. ഇനി നെക്സ്റ്റ് വൺ പ്ലസ് ലാസ്റ്റ് വൺ എന്താ, 7c5, 5 men ആണ് 0 women into 6c0. ക്ലിയർ ആയല്ലോ? അപ്പൊ നമുക്ക് ഇത് ജസ്റ്റ് ഇലാബറേറ്റ് ചെയ്ത് വാല്യൂസ് കണ്ടുപിടിക്കുക. ജസ്റ്റ് ഫാക്ടോറിയൽ വാല്യൂസ് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന വാല്യൂ 756 ആണ്. ഓക്കെ, അപ്പൊ ജസ്റ്റ് അറിഞ്ഞിരിക്കേണ്ടത് ആ ചൂസിങ് എങ്ങനെ എടുക്കുന്നത് എന്നുള്ളതാണ്. നമുക്ക് ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട് അറ്റ്ലീസ്റ്റ് ആണ്. അപ്പൊ ഈ അറ്റ്ലീസ്റ്റ്, അറ്റ്മോസ്റ്റ് എന്നുള്ളതൊക്കെ ശ്രദ്ധിക്കണം. അറ്റ്ലീസ്റ്റ് പറയുമ്പോൾ മിനിമം, അറ്റ്മോസ്റ്റ് എന്ന് പറയുന്നത് മാക്സിമം ആണ്. അത് എപ്പോഴും കൺഫ്യൂഷൻ വരുന്ന ടേംസ് ആണ്. ബട്ട് നന്നായി കെയർഫുൾ ആയിട്ട് ശ്രദ്ധിച്ച് വായിച്ചിട്ട് വേണം ചെയ്യാൻ. അപ്പൊ അറ്റ്ലീസ്റ്റ് പറഞ്ഞാൽ മിനിമം ആണ് ഉദ്ദേശിച്ചത്. സോ മിനിമം 3 എന്തായാലും വേണം. അപ്പൊ ബാക്കി കേസസിൽ 4ഉം 5ഉം, മാക്സിമം 5 അല്ലേ പറ്റുള്ളൂ. അപ്പൊ അതനുസരിച്ചിട്ട് വേണം വിമന്റെ കേസ് എടുക്കാൻ. 3 ആണെങ്കിൽ 3 plus 2 ആണ് 5. 4 എടുത്തു കഴിഞ്ഞാൽ ഇനി 1 വിമൻ പറ്റുള്ളൂ. 5 എടുത്താൽ 0 വിമൻ ആണ്. ക്ലിയർ ആയല്ലോ? നമുക്ക് ശരിക്കും ആൻസർ എന്താ കിട്ടുക, അതായത് n എന്ന് പറയുന്നത് 5 ആണ്, പിന്നെ നമുക്ക് r എന്ന് പറയുന്നത് 4 ആണ്. അപ്പൊ 5pr അല്ലേ വരിക, നമ്പർ ഓഫ് അറേഞ്ച്മെന്റ്സ്. സോ 5 ഫാക്ടോറിയൽ ഡിവൈഡഡ് ബൈ 5 minus 4 ഫാക്ടോറിയൽ, അതായത് 5 minus 4 പറഞ്ഞാൽ 1 ആണ്. അപ്പൊ 5 ഫാക്ടോറിയൽ കിട്ടും. 5 ഫാക്ടോറിയൽ എന്താ വാല്യൂ, 120. Thirteenth one, at an election, a voter may vote for any number of candidates
not exceeding the number to be elected. If 4 candidates are to be elected out of 12 contested in the election and voter votes for at least one candidate, then the number of ways in which a voter can vote. Okay, അപ്പോൾ ടോട്ടലി 4 കാൻഡിഡേറ്റ്സിനെ എലക്ട് ചെയ്യണം. ടോട്ടൽ എത്ര കണ്ടസ്റ്റൻസ് ഉണ്ട്? 12. അതിൽ നിന്ന് 4 കാൻഡിഡേറ്റ്സിനെ നമുക്ക് എലക്ട് ചെയ്യണം. ഇനി വോട്ടേഴ്സിന് അറ്റ്ലീസ്റ്റ് 1 കാൻഡിഡേറ്റിന് വോട്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, മിനിമം 1 കാൻഡിഡേറ്റ്. അങ്ങനെയാണെങ്കിൽ നമ്പർ ഓഫ് വേസ് ഇൻ വിച്ച് എ വോട്ടർ ക്യാൻ വോട്ട്, അങ്ങനെയാണെങ്കിൽ ഒരു വോട്ടറിന് എത്ര രീതിയിൽ വോട്ട് ചെയ്യാം, അതാണ് ക്വസ്റ്റ്യൻ. ഓപ്ഷൻസ് വന്നിരിക്കുന്നത് ഓപ്ഷൻ എ 793, ബി 298, സി 781, ഡി 1585. കറക്റ്റ് ആൻസർ ഓപ്ഷൻ എ 793 ആണ്. നമുക്ക് തന്നിരിക്കുന്ന കണ്ടീഷൻസ് നോക്കാം. ടോട്ടൽ കാൻഡിഡേറ്റ്സ് എത്രയാണ്? 12. അതിൽ കാൻഡിഡേറ്റ്സ് എത്ര കാൻഡിഡേറ്റ്സിനെ സെലക്ട് ചെയ്യണം? 4 ആണ് സെലക്ട് ചെയ്യുന്നത്.